നിങ്ങളുടെ കൂട്ടത്തിൽ ഗണപതി ഫാൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ പാട്ടൊന്ന് മെൻഷൻ ചെയ്യണേ. വാനവില്ലിൽ നേഴുവണ്ണമിന്നത് നീ വരുമ്പോൾ ഒന്നുകൂടി ഇന്നത് കഞ്ചവട മഞ്ജു നിന്റെ മുന്നില് പുഞ്ചിരിച്ചു നിൽക്കും തമ്മിൽ തമ്മില് കണ്ടേ ഞാൻ ഈ കണ്ണിൻ മറുക് കണ്ടേ നീ എന്നുള്ളിൽ കുറുക് താരങ്ങൾ ഈ മിന്നും കവിള് മോഹത്താൽ ചിരിക്കും ഇവള് വിതുമുഖിയേ മാത്തുമാത്തിയേ ചിരി പകരും നേരത്ത് പകലിറവും ജനിമൃതിയും ചിരമിനിയോ ദൂരത്ത്.